ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങൾ ലവ് ബേർഡ്സിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞുതരാം. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, എന്നാലും ലവ് ബേർഡ്സിനെ കുറിച്ചൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ലവ് ബേർഡ്സിൻ്റെ കൂട്. ഞങ്ങൾ വാർപ്പിൻ്റെ മുകളിലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ലവ് ബേർഡ്സിന് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ തീറ്റ സെറ്റ് ചെയ്ത് അതിൻ്റെ ആ കമ്പിയിൽ കൊളുത്തിട്ട് ഇത് പിന്നെ ഒന്ന് അടിയിലെ പാത്രത്തിലും വെക്കും. അപ്പോൾ അവർ കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഞാൻ വീഡിയോ എടുക്കാൻ വരുമ്പോൾ ചിലപ്പോൾ അവർ വന്നോണമെന്നില്ല. ഏതായാലും നമുക്ക് വരുമെന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ബ്രോക്ക് പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനക്ക് പെറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്ത് കിട്ടിയാലും അവൻ വളർത്തും. കൂടുതൽ പെറ്റ്സൊന്നുമില്ല, കുറച്ച് പൂച്ചകൾ, പ്രാവുകൾ, പിന്നെ ലവ് ബേർഡ്സ്, കോക്ടെയിൽ, മീൻ, ഇതൊക്കെയാണ് ഇപ്പോൾ ഞങ്ങളുടെ വീട്ടിലുള്ള ഐറ്റംസ്. അപ്പോൾ ഒരാൾ തീറ്റ തിന്നാൻ വന്നിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ നിൽക്കുമ്പോൾ ചിലപ്പോൾ ആരും വന്നോണമെന്നില്ല. ഒരാൾ എത്തിയിട്ടുള്ളൂ. ആരെങ്കിലും വരാൻ നോക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയ വീഡിയോ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ കൂടുതലായിട്ട് എന്ത് വീഡിയോസാണ് ഇടേണ്ടതെന്ന് നിങ്ങളൊന്ന് കമൻറ്റായി അറിയിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായി നിങ്ങൾ ചെയ്യണം. ആ പാത്രത്തിലേക്ക് ഒരാൾ വന്നിട്ടുണ്ട്. പക്ഷെ എല്ലാവരും വരുന്നില്ല. ഞാൻ വീഡിയോ എടുക്കാൻ വന്നത് കൊണ്ടാണോ എല്ലാവരും കാണുന്നില്ല. അപ്പോൾ പറഞ്ഞ പോലെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം. ചിലമ്പൽ കേൾക്കാൻ നല്ല രസമല്ലേ? കൂടുതലുണ്ടാകും, നല്ല കുറേ കിളികളൊക്കെ ഉണ്ടാകും. നല്ല ചിലമ്പലിങ്ങനെ കേൾക്കുമ്പോൾ നല്ല രസമല്ലേ കേട്ടുകൊണ്ടിരിക്കാൻ. അപ്പോൾ ഓക്കെ, ലവ് ബേർഡ്സ് വിശേഷങ്ങൾ വല്ലാതൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കണം, തീറ്റ തിന്നാൻ വന്നാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരെക്കും എല്ലാവർക്കും താങ്ക് യു.